Hello friends, welcome back to my channel Biomeet. In this discuss BSc Zoology, BSc Botany students in MSc kayittu choose cheyan pattuna important aayittulla courses aa courses job opportunities So, we have BSc Zoology, BSc Botany, and we have important course in MSc Zoology and MSc Botany. Now, MSc Zoology and MSc Botany are eligible for the course of the course. Zookeepers, wildlife educators, animal trainers ഒക്കെ ആയിട്ടാണ് important ആയിട്ട് നമുക്ക് BSc Zoology കൊണ്ട് മാത്രം നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോബുകൾ എന്ന് പറയുന്നത് പിന്നെ വൈൽഡ്ലൈഫ് ബയോളജിസ്റ്റ് ആയിട്ടൊക്കെ ഒരു സ്കോപ്പുകളുണ്ട് ഇനി MSc Botany ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ Plant science wide bendapeta nirvadi sectors in Namaka job opportunities under like weed scientist, plant taxonomist, plant scientist, pathologist, palynology, polula studies. Our studies are in the scientist light, our department like a job, Namkunokam patum. Abidani MSc Botany, MSc Zoology, Matra Mana Namalda Kailundang, Namkunokam patina job opportunities in the Paranada. In Adatana Paranada, Idin Apuram, Namkuvera Kurch sectors under Namkunokam, Adilo, HM important title on Nani, MSc Life Science and the Paranada. MSc Life Science ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 30,000 to 150,000 salaries വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഒരു കോഴ്സ് നമുക്ക് തരുന്നത് MSc Life Science എന്നാണ് ഈ കോഴ്സിന്റെ പേര് So, this is the job opportunities in the food scientist, immunologist, laboratory technicians, nutritionist, manager of the medical affairs, executives of life sciences. Life sciences are the same thing. We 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 are the Immunologist Paranyarno, Nutritionist Paranyarno, Upam, Adulla Nirivadi Kiring Alka, Nirivadi sectors in Namka job opportunities in Okam, but now recourse and MSc Life Science and the Varanada, Kerala than a Nirivadi College early, Uru course available ana, BSc Zoology Kind Initiation Namka, Chusia, but an important title or PG course and Uri MSc Life Science and the Varanada, Egadesham 30,000 to 1,50,000 salary, lakhs salary ana Namka Uru course and Vadikinada. In Adathan the Varanada, MSc Microbiology and BSc Microbiology Pole, Namuk, BSc Zoology Carcum, BSc Botany Carcum, Oripole, Namuk, apply and Patuno, Recordsani, MSc in Microbiology in the Paranada, Botany Carcum, Zoology Carcum, apply Gia, Microbiology, Minatha Kalata, Etum go to the job opportunities of Varana, Oricordsana, Padinde, importance and the Kenuga Namukanoka. First in the Varina microbiologist at Actium and also lab technician site, quality control executives, microbiological auditors, then clinical reviewers, quality sorry, research development analyst Adapole, lab laboratory reviewers item, associates item, executives item, technicians item, even microbiologist site were Namaka, your job opportunities at Aranunda, E MSc microbiology, both the zoology carcum, botany carcum repole apply and button or PG course on important. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് എംഎസ്സി ബയോടെക്നോളജി എന്ന് പറയുന്നത് ബിഎസ്സി ബയോടെക്നോളജി കുട്ടികൾക്ക് മാത്രമല്ല എംഎസ്സി സോളജി സോറി ബിഎസ്സി സോളജി ബിഎസ്സി ബോട്ടണി കുട്ടികൾക്കും ബയോടെക്നോളജിക്ക് എംഎസ്സിക്ക് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ബയോടെക്നോളജിയും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ജോബ് പ്രൊഫൈൽസ് ഒരുപാടുള്ള ഒരു സെക്ടർ ആണ് എംഎസ്സി ബയോടെക്നോളജി എന്ന് പറയുന്നത് എംഎസ്സി ബയോടെക്നോളജിസ്റ്റ് ആവാൻ നമുക്ക് എഞ്ചിനീയേഴ്സ് ബയോടെക്നോളജിസ് എഞ്ചിനീയേഴ്സിലെ നമുക്ക് സ്റ്റാഫ്സ് ആയിട്ടും പിന്നെ ലാബ് ടെക്നീഷ്യൻസ് ആയിട്ടും ബയോടെക്നോളജിയുടെ ലാബ് ടെക്നീഷ്യൻസ് ആയിട്ടും അതിന്റെ ബയോടെക്നോളജി റിസർച്ച് സയന്റിസ്റ്റുകൾ ആയിട്ടും ബയോടെക്നോളജി മെഡിക്കൽ റിപ്രസെന്റേറ്റീവ്സ് ആയിട്ടും ദെൻ റിസർച്ച് അസോസിയേറ്റ്സ് ആയിട്ടും ലാബ് ടെക്നീഷ്യൻസ് ആയിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാബ് ടെക്നീഷ്യൻസ് ആയിട്ടൊക്കെ ആക്ട് ചെയ്യാം അപ്പോൾ മൈക്രോബയോളജിയും ബയോടെക്നോളജിയും ഡിഫറെൻറ്റ് സെക്ടേഴ്സ് ആണെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അതിലെല്ലാം വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ടെക്നീഷ്യൻസും ഇതുപോലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സും തന്നെയാണ് അപ്പോൾ അതിന് നമുക്ക് ആകെ വേണ്ട എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു എംഎസ്സി ഇൻ മൈക്രോ ബയോടെക്നോളജിയാണ് അപ്പോൾ ബിഎസ്സി സോളജിക്ക് ശേഷം അല്ലെങ്കിൽ ബിഎസ്സി ബോട്ടണിക്ക് ശേഷം നമുക്ക് മൈക്രോബയോളജിയും
ബയോടെക്നോളജിക്കും വേണ്ടിയുള്ള മാസ്റ്റർ ഡിഗ്രി നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി വരുന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, മെഡിക്കൽ ഫീൽഡിലേക്ക് നമുക്ക് സുവോളജിക്ക് ശേഷം, ബി എസ് സി സുവോളജിക്ക് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് പീഡിയാട്രിക് നഴ്സിംഗ് ആണ്, എം എസ് സി ഇൻ പീഡിയാട്രിക് നഴ്സിംഗും, പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് എം എസ് സി മെഡിക്കൽ ഇമേജ് ടെക്നോളജിയും. അപ്പോൾ ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സുവോളജിക്ക് ശേഷം മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ, ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിച്ചവർ കിട്ടാതെ, ഇപ്പോൾ നഴ്സിംഗ് ഫീൽഡിലൊക്കെ ആഗ്രഹിച്ചവർ കിട്ടാതെ ആ ബി എസ് സി സുവോളജിയിലേക്കോ ബി എസ് സി സുവോളജിയിലേക്ക് വന്ന കുട്ടികൾക്ക് അതിനുശേഷം ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്ന് വീണ്ടും ആഗ്രഹം വരുവാണെങ്കിൽ അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എം എസ് സി കോഴ്സാണ് മെഡിക്കൽ ഇമേജ് ടെക്നോളജിയും പീഡിയാട്രിക് നഴ്സിംഗും. അതിൽ നമുക്ക് ഫസ്റ്റ് എം എസ് സി മെഡിക്കൽ ഇമേജ് ടെക്നോളജിയുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. പേര് തന്നെയുണ്ട്, നമുക്കിത് അറിയാവുന്ന മേഖല തന്നെയാണ്. ലൈക്ക് റേഡിയോഗ്രാഫേഴ്സ്, മാമോഗ്രാഫേഴ്സ്, ദ ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജിസ്റ്റ്, സി ടി കമ്പ്യൂട്ടർ ടോമോഗ്രഫി അല്ലെങ്കിൽ ആ സി ടി സ്കാൻ ടെക്നോളജിസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അപ്പം ഈ മെഡിക്കൽ ഇമേജ് ടെക്നോളജിയുടെ എം എസ് സി കോഴ്സ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ബി എസ് സി സുവോളജിയുടെ ഒരു എലിജിബിലിറ്റി മാത്രം മതി. പിന്നെ വേറൊന്ന് പറയുന്നത് പീഡിയാട്രിക് നഴ്സിംഗ് ആണ്. പീഡിയാട്രിക് നഴ്സിംഗിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 55% മാർക്ക്, മിനിമം 55% മാർക്ക് ഇൻ ബി എസ് സി ഡിഗ്രിയാണ് പറയുന്നത്. അത് മാത്രമല്ല നമുക്ക് ഏത് ബി എസ് സി ഡിഗ്രി ഓണേഴ്സിന് വേണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാമെന്നാണ് അവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അത് മാത്രമല്ല ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാം. അതുകൂടാതെ വേറെ ഏത് ബി എസ് സി ഡിഗ്രി എലിജിബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എന്താ നമുക്ക് കംപ്ലീറ്റ് ചെയ്തവർക്കാണെങ്കിലും ഈ ഒരു കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇപ്പോൾ പീഡിയാട്രിക് നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പേരിൽ തന്നെയുണ്ട്, കുട്ടികൾ ലൈക്ക് അഡൾട്ടിനെ എല്ലാം, യങ്ങേഴ്സിനെ വേണ്ടി കുട്ടികൾക്കും എല്ലാം നഴ്സിംഗ് പ്രോപ്പർലി നഴ്സിംഗ് കൊടുക്കാനുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ പീഡിയാട്രിക് നഴ്സിംഗ് എന്ന് പറയുന്നത്. അത് ഒരുപാട് പേരും ഓപ്റ്റ് ചെയ്യുന്നൊരു മേഖലയാണ്. പക്ഷേ എല്ലാവർക്കും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമാണ് നമുക്ക് സുവോളജിക്ക് ശേഷം ഇങ്ങനെ ഒരു കോഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷേ നല്ല രീതിയിൽ നമുക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു മേഖലയാണ് ഈ ഒരു പീഡിയാട്രിക് നഴ്സിംഗ് എന്ന് പറയുന്നത്. അടുത്ത കോഴ്സ് എന്ന് പറയുന്നത് ബി എസ് സി ഇൻ മെഡിക്കൽ ഫിസിയോളജിയാണ്. അപ്പോൾ ബി എസ് സി മെഡിക്കൽ എം എസ് സി ഇൻ മെഡിക്കൽ ഫിസിയോളജിയാണ്. എം എസ് സി ഇൻ മെഡിക്കൽ ഫിസിയോളജി നമ്മൾ ഡിഗ്രി എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ പി ജി എടുക്കുവാണെങ്കിൽ മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റീസിലും പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലും മെഡിക്കൽ റിസർച്ച് യൂണിറ്റ്സിലും ക്ലിനിക്കൽ ലബോറട്ടീസിലൊക്കെ നമുക്ക് ജോലി നോക്കാൻ പറ്റും. അപ്പോൾ എം എസ് സി ഫിസിയോളജിയുടെ എന്ന് പറയുന്നത് ഫിസിയോളജിയാണ്, ലൈക്ക് ഹ്യൂമൻ അനോട്ടമി, ഫിസിയോളജി, ബയോ കെമിസ്ട്രിയുടെ ഒക്കെ നോളജ്, ആ ഒരു സിലബസാണ് നമുക്ക് ഈ ഒരു എം എസ് സി ഇൻ മെഡിക്കൽ ഫിസിയോളജിയിലുള്ളത്. അത് നമുക്ക് ബി എസ് സി സുവോളജിക്ക് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പി ജി കോഴ്സാണ്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് എം എസ് സി ഇൻ ബയോ ഇൻഫോർമാറ്റിക്സ് ആണ്. ബയോ ഇൻഫോർമാറ്റിക്സ് ഈക്വലി സുവോളജി ബോട്ടണിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എം എസ് സി അല്ലെങ്കിൽ പി ജി കോഴ്സാണ്. സോ എം എസ് സി ബയോ ഇൻഫോർമാറ്റിക്സ് എന്ന കോഴ്സുകളിൽ പറയുന്നതെന്ന് പറയുന്നത് ഒരു പ്രോഗ്രാംസ് ആൻഡ് ഡേറ്റാ ബേസസ്, ഡേറ്റാ ബേസ് ഡിസൈൻസ്, മെയിൻ്റനൻസ്, പിന്നെ ഫാർമക്കോളജി, സീക്വൻസ് അസംബ്ലിസ്റ്റ്, അതുപോലുള്ള ഡിഫറെൻറ്റ് ഡേറ്റാ ബേസസ് അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഒരു ബയോ ഇൻഫോർമാറ്റിക്സ് എന്ന എം എസ് സി കോഴ്സിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്. പിന്നെന്ന് പറയുന്നത് എം എസ് സി ബോട്ടണിക്ക് വേണ്ടിയുള്ള ബി എസ് സി ബോട്ടണിക്ക് ശേഷം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടണി ഫീൽഡിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്ലാന്റ് ഫിസിയോളജി ഫീൽഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് എം എസ് സി ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. അപ്പം ഹോർട്ടിക്കൾച്ചർ നമുക്കറിയാം, അഗ്രികൾച്ചർ എക്സാംസൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ബി എസ് സി ഹോർട്ടിക്കൾച്ചറൊക്കെ ഉണ്ട്, കോഴ്സുകളുണ്ട്, ലൈക്ക് അഗ്രികൾച്ചർ ഹോർട്ടിക്കൾച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ ബി എസ് സി ബോട്ടണിക്ക് ശേഷവും നമുക്ക് ഇതുപോലുള്ള അഗ്രികൾച്ചർ ഫീൽഡിൽ നമുക്ക് ബി എസ് സി അഗ്രികൾച്ചർ എന്ന ഒരു ഇതില്ലെങ്കിൽ, ബി എസ് സി അഗ്രികൾച്ചർ ഹോർട്ടിക്കൾച്ചർ പോലുള്ള ഡിഗ്രീസ് ഇല്ലെങ്കിൽ നമുക്ക് ബി എസ് സി ബോട്ടണിക്ക് ശേഷം നമുക്ക് ഇതുപോലുള്ള എം എസ് സി കോഴ്സുകൾ ചൂസ് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് എം എസ് സി ബോട്ടണി, ലൈക്ക് എം എസ് സി ബോട്ടണി ഉണ്ട്. പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറയുന്നതാണ് ഈ ഒരു ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഹോർട്ടിക്കൾച്ചർ എന്ന കോഴ്സ് നമ്മൾ എം എസ് സിക്ക് വേണ്ടി ചൂസ് ചെയ്യണമെങ്കിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് ഉള്ളത്. അപ്പോൾ അതിന് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സോ എം എസ് സി ഹോർട്ടിക്കൾച്ചറിന് ശേഷം നമുക്ക് ലാൻഡ്സ്കേപ്പ് മാനേജ്മെൻറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ പ്ലാന്റ് ബ്രീഡിംഗ് സെക്ടേഴ്സിലെ അബോറിയൽ മാനേജ്മെൻറ്റ്സിലോ പിന്നെ അഗ്രികൾച്ചർ മാനേജ്മെൻറ്റ് ആക്ടിവിറ്റീസിലൊക്കെ ഹാർവസ്റ്റിംഗ് മാനേജ്മെൻറ്റ്സിലൊക്കെ നിരവധി ഇതുപോലുള്ള അഗ്രികൾച്ചർ ആൻഡ് ഹാർവസ്റ്റിംഗ് ആൻഡ് ഓൾസോ ദ ലാൻഡ്സ്കേപ്സ്, പെസ്റ്റ് കൺട്രോളിംഗ് മാനേജ്മെൻറ്റ്, അതുപോലെ ഡിഫറെൻറ്റ് അഗ്രികൾച്ചർ മാനേജ്മെൻറ്റ് സെക്ടേഴ്സിൽ നമുക്ക് ജോബ് അനുഷ്ഠിക്കാൻ പറ്റും. അപ്പോൾ ഹോർട്ടിക്കൾച്ചർ ആ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സെക്ടേഴ്സിൽ നമുക്ക് ജോബ് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് നല്ല സ്കോപ്പുള്ള ഒരു ഇന്ത്യയിലായാലും കേരളത്തിലായാലും ഒരുപാട് സ്കോപ്പുള്ള ഒരു മേഖലയാണ് ഈ ഒരു മേഖലയാണ് നമുക്ക് ഈ ഒരു എം എസ് സി
ഹോർട്ടിക്കൾച്ചർ പഠിച്ചാൽ കിട്ടുന്നത്. അപ്പോൾ എം എസ് സി ഹോർട്ടിക്കൾച്ചർ നമുക്ക് ബി എസ് സി ബോട്ടണിക്ക് ശേഷം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ബി എസ് സി ഹോർട്ടിക്കൾച്ചറൊക്കെ പഠിച്ച് വരുന്നവർക്ക്, അപ്പോൾ നല്ല മാർക്കുള്ളവർക്കൊക്കെയാണ് നമുക്ക് ഈ ഒരു അഗ്രികൾച്ചർ ഫീൽഡിലേക്ക്, അഗ്രികൾച്ചർ റിസർച്ചേഴ്സായിട്ടൊക്കെ ജോലി ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു അഗ്രികൾച്ചർ ഫീൽഡിലോ അല്ലെങ്കിൽ പ്ലാന്റ് ഫിസിയോളജി ഫീൽഡിലോ എല്ലാം ഈ ഒരു മൈക്രോബയോളജി അല്ലെങ്കിൽ ഈ ഒരു ഹോർട്ടിക്കൾച്ചർ ബയോടെക്നോളജി പോലുള്ള കോഴ്സുകൾ നമുക്ക് ബി എസ് സിക്ക് ശേഷം, ബി എസ് സി ബോട്ടണിക്ക് ശേഷം നല്ല മാർക്കോട് കൂടി പാസ്സാകുമ്പോൾ നമുക്ക് എം എസ് സി നല്ല യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിക്കുവാണെങ്കിൽ അവർ വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നല്ല നല്ല ജോബുകളിൽ നമുക്ക് നല്ല സ്കോപ്പ് ഉള്ളതാണ്. സോ ഇത്രയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എം എസ് സി കോഴ്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ദീസ് ഇൻഫോർമേഷൻസ്. അപ്പം ബി എസ് സി ബോട്ടണിക്ക് അല്ലെങ്കിൽ ബി എസ് സി സുവോളജിക്ക് ശേഷം നിങ്ങൾക്ക് ഏത് എം എസ് സി കോഴ്സ്, എം എസ് സിക്കാണ് പോകാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ ഏതൊരു എം എസ് സി കോഴ്സ്, ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് ആയിക്കോട്ടെ, ഇപ്പോൾ സുവോളജി ആണെങ്കിൽ നമുക്ക് മെഡിക്കൽ ഫീൽഡ് ആയിരിക്കും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സുവോളജി തന്നെ പീരീഡായി ആ ഒരു ഫീൽഡിൽ തന്നെ ആഗ്രഹിക്കുന്നവർ കാണും. ബോട്ടണി ആണെങ്കിൽ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോബിലൊക്കെ, ആ ഒരു ഫീൽഡിലേക്ക് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം നിങ്ങൾ എം എസ് സി കോഴ്സുകൾ ചൂസ് ചെയ്യുക. സോ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വേറെ ഇൻഫോർമേഷൻ സെലക്ട് കാണാം. താങ്ക് യു സോ മച്ച്. ഐ സീ യു സൂൺ. സ്റ്റേ ഹോം ആൻഡ് സ്റ്റേ സേഫ്.